ഹരേ കൃഷ്ണ ലൈവ് ആയിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ലൈവ് ആയിട്ടുണ്ട്. ആ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. കിങ്കരീതി വാചാലം ഭംഗം ലംഘയതി ഗിരിണ്യപ്രഭാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരുണ്യം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തിഹം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഗണരും രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീരാം മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ മലയാളം ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സില് 5-ാമത്തെ അധ്യായത്തില് 27-ാമത്തെ ശ്ലോകം അഷ്ടാംഗയോഗയെ കുറിച്ച് ഒരു ആമുഖം തന്നിരുന്നു. ഇന്ന് 6-ാമത്തെ അധ്യായം ധ്യാനയോഗമാണ്. ധ്യാനയോഗത്തില് അഷ്ടാംഗയോഗത്തെ കുറിച്ച് വിശദമായിട്ട് പ്രതിപാദിക്കണം. ഭഗവാൻ ഈ യോഗം എല്ലാവർക്കും പ്രായോഗികമല്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഭക്തിയോഗം പാലിച്ചാൽ എല്ലാവർക്കും ഭഗവത് സന്നിധിയിൽ എത്തിച്ചേരാൻ പറ്റും എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ അഷ്ടാംഗയോഗ പദ്ധതി യോഗ ആരംഭിക്കുന്നതിന് മുന്നേ ഒരാൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തണം. അയാൾ അതിന് യോഗ്യനായിരിക്കണം. യോഗ്യത എന്തെന്ന് വെച്ചാല് നിഷ്കാമ കർമ്മയോഗം വഴി അയാൾ മാലിന്യങ്ങളിൽ നിന്നെല്ലാം മുക്തമായിരിക്കണം. അങ്ങനെ പരിശുദ്ധനായ ഒരാളിനെ അഷ്ടാംഗയോഗ ചെയ്യാൻ പാടുള്ളൂ. അതേപോലെ മനസ്സിനെ പൂർണ്ണ നിയന്ത്രണത്തിലാക്കുകയും വേണം. ഭൗതിക കാര്യങ്ങളിൽ തീർത്തും അനാസക്തി ഉള്ള ആളായിട്ട് മാറണം. അനാസക്തനായിട്ട് മാറിയാല് ഭൗതിക കാര്യങ്ങളിൽ ആസക്തി ഇല്ലാത്തവനായിട്ട് മാറണം. ഒരു കാരണവശാലും ഭൗതിക ആസക്തി അയാളെ സ്വാധീനിക്കാൻ പാടില്ല. അങ്ങനെ യോഗ്യനായ ഒരാൾ പരമാത്മാവിനെ പ്രാപിക്കാനുള്ള ധ്യാനം പരിശീലിച്ച് സമാധി നേടുന്നു എന്നാണ് അഷ്ടാംഗയോഗയിൽ പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് മുന്നോടിയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൽ 47 ശ്ലോകങ്ങളുണ്ട്. 47 ശ്ലോകങ്ങള് 6ആയിട്ട് വിഭജിച്ചിട്ടുണ്ട് പഠന സൗകര്യത്തിനായിട്ട്. 1 മുതൽ 4 വരെയുള്ള ശ്ലോകങ്ങൾ അനാസക്തമായ കർമ്മത്തിലൂടെ
യോഗയിൽ മുന്നേറുക, അതായത് ഒരു നിഷ്കാമ കർമ്മയോഗിയായിട്ട് മാറുക. അതായത് അവിടെ യോഗയും സന്യാസവും അപ്പൊ ഒരുപോലെ തന്നെ ആയിട്ട് മാറും എന്നതാണ്. 5 മുതൽ 9 വരെയുള്ള യോഗാരുദ്ധ തലം എന്നാണ് അതിനെ പറയുന്നത്. അതായത് കർമ്മ പരിത്യാഗം, നിഷ്കാമ യോഗയും ഉപേക്ഷിക്കുന്ന ഒരു തലമാണത്. എല്ലാവരെയും സമഭാവനയോടെ കാണുന്ന ഒരവസ്ഥയാണ്. 10 മുതൽ 32 വരെയുള്ള ശ്ലോകങ്ങൾ യോഗ പരിശീലനത്തിലെ കൂടുതൽ ഘട്ടങ്ങൾ, അതായത് എങ്ങനെയാണ് അഷ്ടാംഗ യോഗ പരിശീലനം നടത്തേണ്ടത്, അതിന്റെ ഫലമായിട്ടാണ് ഒരാള് യോഗാരുദ്ധ തലത്തിൽ എത്തുന്നതും പരമാത്മാവിനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നത്. 33, 36 വരെയുള്ള ശ്ലോകങ്ങൾ പ്രക്ഷുബ്ധമായ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പറയുന്നു. അത് സ്ഥിരമായിട്ടുള്ള പരിശീലനവും ആസക്തിയില്ലായ്മയും അതിന് അത്യാവശ്യമായിട്ട് പറയുന്നു. 37 മുതൽ 45 വരെ യോഗയിൽ പരാജയപ്പെട്ട ഒരാളുടെ അവസ്ഥ അല്ലെങ്കിൽ സ്ഥാനം എന്തായിരിക്കും എന്നതിനെ കുറിച്ചും, അദ്ദേഹം ഉയർന്ന ലോകങ്ങളിലോ സമ്പന്ന കുടുംബങ്ങളിലോ ഒക്കെ ജനിക്കും എന്നുള്ളതാണ്. 46, 47 ശ്ലോകങ്ങൾ ഏറ്റവും മികച്ച യോഗി ആരാണ് എന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അങ്ങനെ 6 വിഭാഗമായിട്ട് നമ്മൾ ഇതിനെ വിഭജിച്ചിട്ടുണ്ട്. ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലിക്കോളും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മ ഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസീ ച യോഗീ ച ന നിരഗ്നിർന ചാക്രിയഃ. ഹരേ കൃഷ്ണ. ഇവിടെ ആരാണ് യഥാർത്ഥ സന്യാസി എന്നാണ് പറയുന്നത്. താനല്ല യഥാർത്ഥ കർത്താവ് എന്ന് വെച്ചാൽ എല്ലാത്തിൻ്റെയും ഉടമ ഞാനല്ല എന്ന് മനസ്സിലാക്കി ഒരു തരത്തിലുള്ള ഉടമസ്ഥാവകാശവും ഭൗതിക ആസക്തിയും ഇല്ലാതെ അനാസക്ത കർമ്മങ്ങളിൽ മുഴുകുന്നവനാണ് യഥാർത്ഥ സന്യാസി അല്ലെങ്കിൽ ത്യാഗി ആയിട്ടുള്ള സന്യാസി. അനാസക്ത കർമ്മങ്ങളിൽ മുഴുകണം. ഭഗവാന്റെ അനുമതി ഇല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന ബോധം അയാൾക്ക് ഉണ്ടായിരിക്കും. ജീവാത്മാവ് ആഗ്രഹിക്കുന്നു, പരമാത്മാവ് അനുമതി നൽകുന്നു. മാൻ പ്രൊപ്പോസസ്, ഗോഡ് ഡിസ്പോസസ് എന്നുള്ള ഒരു ചിന്തയായിരിക്കും അദ്ദേഹത്തിനുള്ളത്. അപ്പം ഫലം ഇച്ഛിക്കാതെ ഉത്തരവാദിത്വത്തോടു കൂടി അത് ധർമ്മം എന്ന നിലയിൽ കർമ്മം ചെയ്യുന്നവനാണ് ഭഗവാന് പൂർണ്ണനായി കീഴടങ്ങി ഇന്ദ്രിയങ്ങൾ തുടങ്ങി ശരീരഭാഗങ്ങൾ മുഴുവൻ ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കുന്നവൻ. അണുവായ ആത്മാവ് വിഭുവായ പരമാത്മാവിനെ തൃപ്തിപ്പെടുത്താൻ കർമ്മയോഗം ചെയ്യുന്നവൻ. അദ്ദേഹമാണ് യഥാർത്ഥ സന്യാസിയായിട്ട് യോഗി ആയിട്ട് ഇവിടെ പറയുന്നത്. അപ്പൊ ആരായിരിക്കും അപ്പോൾ അയോഗ്യനായ യോഗി എന്ന് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഇവിടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ഒക്കെ നിയന്ത്രിക്കാനുള്ള മാർഗമാണ് അഷ്ടാംഗയോഗ പദ്ധതി എന്നിവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇത് വിശിഷ്ടമാണ് എന്ന് പറയുന്നു. എന്നാൽ ഏറ്റവും നല്ലത് കൃഷ്ണാവബോധമാണ് എന്നതാണ്. അപ്പൊ പൂർണ്ണതയുടെ മാനദണ്ഡം എന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തികൾ എന്നാണ് പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അഗ്നിഹോത്രം തുടങ്ങിയ ഭൗതിക കർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നവൻ യഥാർത്ഥ സന്യാസി ആയിരിക്കത്തില്ല. അതായത് നമ്മുടെ ഗൃഹസ്ഥാശ്രമത്തിലും ഭൗതിക ജീവിതത്തിലും ഒക്കെ നമ്മൾ ചെയ്യേണ്ട ചില കർമ്മങ്ങളുണ്ട്. അഗ്നിഹോത്രം എന്ന് പറയുന്നത് രാവിലെ ഉദയത്തിന് അസ്തമനത്തിനും അഗ്നിയിൽ അരിയും നെയ്യും അർപ്പിക്കുന്ന ഒരു രീതിയാണ്. ഒരു പിരമിഡ് പോലെ തീ ആളി കത്തിക്കും, അതില് എന്ത് ചെയ്യുന്നു, നെയ്യും അരിയും ഒക്കെ അർപ്പിക്കും. അപ്പൊ ഇത് ഷോഡശ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് വരുന്നു. അപ്പൊ ഇത് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാനുള്ള അഷ്ടാംഗയോഗ പദ്ധതിയിൽ പെടുന്നതാണ് ഇത്. അപ്പൊ അങ്ങനെ ഇതൊക്കെ ചെയ്ത ആളായിരിക്കണം ഏത് അഗ്നിഹോത്രം ചെയ്യുന്ന ആളാണ്. അപ്പൊ അത് ഉപേക്ഷിച്ച ആളിന് സന്യാസിയാകാനായിട്ട് സാധിക്കില്ല. പിന്നെ അദൃശ്യ ബ്രഹ്മവുമായി ലയിച്ച് ഒന്നാകാൻ ശ്രമിക്കുന്നവന് യഥാർത്ഥ സന്യാസിയല്ല. പകുതി തുറന്ന കണ്ണുകളോട് ഭൗതിക പ്രവർത്തനങ്ങൾ നിർത്തി യോഗ ചെയ്യുന്ന ആളും യഥാർത്ഥ സന്യാസിയല്ല. അപ്പൊ ആരാണ് യഥാർത്ഥ സന്യാസി എന്നാണ് ഇവിടെ പറയുന്നത്.
അപ്പൊ സന്യാസിയാകുമ്പോൾ എല്ലാം ഭൗതികമായിട്ടുള്ള എല്ലാം അവനവന്റെ കർത്തവ്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഇതാണ് 4 ആശ്രമങ്ങൾ പറയുന്നുണ്ട്: ബ്രഹ്മചര്യ, ഗാർഹസ്ഥ്യ, വാനപ്രസ്ഥ, സന്യാസ. അപ്പൊ അതിൽ നിന്ന് ആദ്യത്തിൽ നിന്ന് അവസാനത്തിലോട്ടുള്ള ഒരു എടുത്തുചാട്ടം അത് യഥാർത്ഥ സന്യാസിയുടെ യോഗ്യതയല്ല എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അപ്പൊ ഷഡ്സിദ്ധികൾ നേടാനുള്ള സ്വാർത്ഥ താല്പര്യത്തോടെ സന്യാസം ചെയ്യുന്നതും യഥാർത്ഥ സന്യാസിയല്ല. ഇപ്പൊ കുറെ സിദ്ധികൾ കിട്ടണം. 6 സിദ്ധികളെ കുറിച്ച് പറയുന്നുണ്ട്. 6 8 സിദ്ധികൾ കുറിച്ച് പറയുന്നുണ്ട്. അണിമ, മഹിമ, ലഘിമ, ഗരിമ, പ്രാപ്തി, പ്രഗാമ്യ, ഈശിത്വ, വശിത്വ. ഇതൊക്കെ നമുക്ക് പലതും അറിയാം. വശീകരിക്കുന്ന മന്ത്രമൊക്കെ നമുക്ക് കൂടോത്രം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ ചെയ്യുന്ന ഷഡല്ല അഷ്ടസിദ്ധികളാണ്. ഷഡെന്നല്ല, അഷ്ടസിദ്ധികളാണ്. ഹരേ കൃഷ്ണ. സിദ്ധികളാണത്. അപ്പൊ അഷ്ടസിദ്ധികൾ ലഭിക്കാൻ വേണ്ടിയിട്ട് സന്യാസം നമ്മൾ പറയുന്നുണ്ട്. വായുവിൽ നിന്ന് ഭസ്മം എടുക്കുക, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ സിദ്ധികളാണ്. അണുവ് പോലെ ചെറുതാകുക, പിന്നെ അളക്കാൻ വയ്യാത്തത്ര വലുതാകുക, വായുവിനേക്കാൾ ഭാരം കുറയുക, ഭാരമുള്ളതാകുക, ആഗ്രഹിക്കുന്നത് എന്തും നേടുക, ലോകത്തെവിടെ എത്താൻ കഴിയുക, പ്രകൃതി ശക്തികളെ നിയന്ത്രിക്കുക, ആരെ വേണമെങ്കിലും നിയന്ത്രിക്കാൻ കഴിയുക. ഇതൊക്കെയാണ് അഷ്ടസിദ്ധികൾ. അപ്പൊ ഇതൊക്കെ നേടാൻ വേണ്ടി ചെയ്യുന്ന തപസ്യയും ശരിക്കുള്ള സന്യാസമല്ല. അപ്പൊ ശരിയായിട്ടുള്ള ഒരു സന്യാസി ഭൗതിക ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്നതല്ല. അവനവന്റെ കർത്തവ്യങ്ങളൊക്കെ നിറവേറ്റിയിട്ടാണ് അഷ്ടാംഗ മാർഗത്തിലൂടെയോ അല്ലാതെയും ഒക്കെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ കർമ്മങ്ങൾ ഉപേക്ഷിച്ചു കൊണ്ടുള്ള ഒരു സന്യാസം ഭഗവാൻ ഒരിക്കലും നിർദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പം ഇതൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൃഷ്ണാവബോധത്തോട് കാര്യങ്ങൾ ചെയ്താൽ, ഭക്തിയുടെ സേവനം ചെയ്താൽ അത് കൃഷ്ണനോട് എപ്പോഴും ചേർന്ന് നിൽക്കുന്നതാണ്. അതാണ് യഥാർത്ഥത്തിലുള്ള ത്യാഗം, സന്യാസം എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ യഥാർത്ഥത്തിലുള്ള സന്യാസം എന്ന് പറയുന്നത് ഏതായിരിക്കും? കൃഷ്ണാവബോധത്തിൽ ഭഗവാനെ സേവിക്കുക എന്നുള്ള ഭക്തിയുടെ സേവനം. അപ്പൊ അത് അഷ്ടാംഗ യോഗയേക്കാൾ പ്രധാനപ്പെട്ടതാണ്. അതാണ് പെട്ടെന്ന് ഭഗവാനെ പ്രാപിക്കാനുള്ള മാർഗം. ഭക്തിയോഗയിൽ ഭഗവാനെ പ്രാപിക്കാൻ ശ്രമിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. രണ്ടാമത്തെ. ഹരേ കൃഷ്ണ. യം സന്യാസമിതി പ്രാഹുർയോഗം തം വിധി പാണ്ഡവ ന ഹ്യസംസന്യസ്ത സങ്കൽപ്പോ യോഗി ഭവതി കശ്ചന. ഹരേ കൃഷ്ണ. പരിത്യാഗം എന്ന് പറയുന്നത് യോഗം തന്നെയാണ്. യോഗം എന്നാൽ പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കേണ്ടതാണ്. പണ്ഡിപുത്ര, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപയോഗിച്ച് ആർക്കും ഒരിക്കലും യോഗിയാകാനായിട്ട് ഉപേക്ഷിക്കാത്ത ആർക്കും ഒരിക്കലും യോഗിയാകാനായിട്ട് സാധിക്കത്തില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭക്തി വളർത്തിയെടുക്കുക എന്നതാണ് ഒരു പ്രധാനം. ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കണം. അപ്പൊ ഭഗവത് അംശമെന്ന് മനസ്സിലാക്കി എന്ത് ചെയ്യണം? ഇന്ദ്രിയ തൃഷ്ണ ഉപേക്ഷിക്കണം. അങ്ങനെയാണ് ത്യാഗിയാകുന്നത്. അദ്ദേഹമായിരിക്കും സന്യാസിയും യോഗിയായിട്ടും അറിയപ്പെടുന്നത്. അപ്പൊ ഒരു ത്യാഗിയെ എന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഉപേക്ഷിക്കുന്ന ഒരാളെ യോഗി അല്ലെങ്കിൽ സന്യാസിയാകുക. കാരണം നമുക്കിപ്പോ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ ത്യജിക്കുന്നതാണ്. അങ്ങനെ ക്രമേണ നമുക്ക് യോഗാവസ്ഥയിലോട്ട് എത്തിച്ചേരാനായിട്ട് സാധിക്കും എന്നാണ്. അതേസമയം കൃഷ്ണാവബോധത്തിലുള്ള ആൾ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിനും ഉപയോഗിച്ച് ഒരു യോഗിയാകുന്നു. ആരെ പോലെയാണ്? നമ്മൾ പഠിച്ചിട്ടുള്ള അംബരീഷ് മഹാരാജാവിനെ പോലെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിന് ഉപയോഗിച്ച് അദ്ദേഹം ത്യാഗി അല്ലെങ്കിൽ യോഗി ആയിട്ട് മാറുന്നു. അഷ്ടാംഗ യോഗയിൽ ഇന്ദ്രിയ ത്യാഗം ഉണ്ടെങ്കിലും അത് ഭഗവത് സേവനത്തിന് ഉപയോഗിക്കുന്നില്ല. ഇന്ദ്രിയങ്ങളെ ഉപേക്ഷിക്കുന്നു, അതിന്റെ സുഖം ഉപേക്ഷിക്കുന്നു എങ്കിലും അത് ഭഗവത് സേവനത്തിന് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് എപ്പോ വേണമെങ്കിലും ഈ ത്യാഗം പരാജയപ്പെടാം. നമുക്ക് വിശ്വാമിത്രന്റെയും മേനകയുടെ ഒക്കെ കഥ അറിയാം. അതുപോലെ ആകും എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. മൂന്നാമത്തെ ശ്ലോകം 3ഉം 4ഉം വായിച്ചോളൂ മാധവൻ. ആരുരുക്ഷോർമുനേർയോഗം കർമ്മകാരണമുച്യതേ യോഗാരൂഢസ്യ തസ്യൈവ ശമകാരണമുച്യതേ യഥാ ഹിനേന്ദ്രിയാർത്ഥേഷു
ന കർമ്മസ്വനുഷ്യജതേ സർവസങ്കൽപ്പ സന്യാസി യോഗാരൂഢസ്തദോച്യതേ. കൃഷ്ണ, ഇവിടെ രണ്ട് തരം യോഗ പ്രക്രിയയെ കുറിച്ച് ഭഗവാൻ പറയുന്നു. രണ്ട് ഘട്ടങ്ങളായിട്ട് ഇതിനെ വിഭജിച്ചിരിക്കുന്നു. ഒന്ന് യോഗ രുരുക്ഷ ഘട്ടം, ഒന്ന് യോഗ രുദ്ധ ഘട്ടം. യോഗാരൂഢ എന്ന് മലയാളത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇംഗ്ലീഷില് യോഗാരുദ്ധ ഘട്ടം. അപ്പൊ ആദ്യത്തത് യോഗ രുരുക്ഷ ഘട്ടം, രണ്ടാമത്തത് യോഗാരുദ്ധ ഘട്ടം. അത് രണ്ടും ഭഗവാൻ തന്നെ നിർദ്ദേശിച്ചിരിക്കുന്നതാണ്. തുടക്കക്കാരാണ്, ബിഗിനേഴ്സ് ആണ് യോഗാരുരുക്ഷ ഘട്ടത്തില് പെടുന്നത്. അപ്പൊ അവർ എന്ത് ചെയ്യുന്നു? നിർദ്ദിഷ്ട കർമ്മങ്ങൾ ചെയ്യേണ്ട ഘട്ടമാണ്. അപ്പൊ ഇവിടെ കർമ്മ കാണ്ഡം വരുന്നുണ്ട്. കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അത് കഴിയുമ്പോൾ ഫലേച്ഛ കർമ്മങ്ങളിലൂടെ യമ നിയമ ആസന പ്രാണായാമ എന്നിവ പരിശീലിച്ച് കർമ്മകാണ്ഡത്തില് ഇവിടെ മുന്നേറിയിട്ട് ഉന്നത ഘട്ടത്തിൽ എത്തുന്നു, യോഗാരുദ്ധ ഘട്ടത്തിൽ എത്തുന്നു. അപ്പൊ ഇതില് 8 ഘട്ടങ്ങളുണ്ട്. യമ നിയമ എന്നൊക്കെ പറഞ്ഞിട്ട് 8 ഘട്ടം. അതിൽ ആദ്യത്തേത് യമ നിയമ ആസന പ്രാണായാമം. അത് ഏത് ഘട്ടമാണ്? കർമ്മ കാണ്ഡമാണ്. അപ്പൊ കർമ്മകാണ്ഡത്തില് ഫല ഇച്ഛയോടുകൂടി കർമ്മങ്ങൾ ചെയ്യണം. അടുത്ത കർമ്മയോഗ ഘട്ടം വരും, ഫലം ഇച്ഛിക്കാതെയുള്ള കർമ്മങ്ങൾ ചെയ്യണം. അപ്പം ഉന്നത ഘട്ടമായിട്ടാണ് യോഗാരുദ്ധ ഘട്ടം. അവിടെ എന്താണ്? ഫലേച്ഛ കർമ്മങ്ങൾ ചെയ്യുന്നില്ല, അതിൽ നിന്ന് മോചനം നേടുന്നു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു? പ്രത്യാഹാര, അതായത് നിഷ്കാമ കർമ്മയോഗ സ്ഥലത്ത് എത്തുന്നു. അതിലൂടെ എന്ത് ചെയ്യുന്നു? ധാരണ, ധ്യാന എന്നീ തലങ്ങളിൽ എത്തുന്നു. അപ്പൊ ധ്യാന അവസ്ഥയിൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം ഉപേക്ഷിക്കുന്നു. ധാരണ അവസ്ഥയാണ് ജ്ഞാന ഘട്ടം ആയിട്ട് അറിയപ്പെടുന്നത്. ജ്ഞാന യോഗം എന്നറിയപ്പെടുന്നത് ധാരണ ഘട്ടമാണ്. അതായത് എന്താണ്? ഒരു ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവ് നേടി ഭഗവാനെ പ്രാപിക്കാനായിട്ടുള്ള ഒരവസ്ഥ. അത് കഴിഞ്ഞിട്ടാണ് ധ്യാനം വരുന്നത്, ഭഗവാനിൽ മുഴുകിയിരിക്കുന്ന അവസ്ഥ. അഷ്ടാംഗ യോഗയിലെ ഒരു പ്രധാന തലമാണ് ധ്യാന ഘട്ടം, ധ്യാന യോഗം. അത് കഴിഞ്ഞ് അദ്ദേഹം ധ്യാനഘട്ടം കഴിഞ്ഞ് അദ്ദേഹം സമാധിസ്ഥനാകുന്നു. അപ്പോഴ് ആ തലത്തിൽ ഭക്തിയോഗ വരുന്നു. അപ്പൊ ഈ അഷ്ടാംഗ യോഗയിലും എല്ലാ യോഗകളും ഇങ്ങനെ ഇതില് വരുന്നുണ്ട്. കർമ്മകാണ്ഡം വരുന്നുണ്ട്, കർമ്മയോഗ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഏതാണ്? ധാരണ അവസ്ഥയില് ജ്ഞാന യോഗ വരുന്നുണ്ട്. ധ്യാനം, അതും ഏതിലാണ് വരുന്നത്? ധാരണയും ധ്യാനവും ഏതിൽ പെടുന്നു? ജ്ഞാന അവസ്ഥയിൽ വരുന്നു. അത് കഴിഞ്ഞിട്ട് സമാധി അവസ്ഥയിലെത്തുമ്പോഴാണ് ഭക്തിയോഗ. അപ്പൊ എല്ലാ യോഗകളിലും അവസാനം അത് എവിടെ എത്തണമെന്നാണ് ഉദ്ദേശിക്കുന്നത്? ഭക്തിയോഗയിലെത്തിയാല് അദ്ദേഹം അതീന്ദ്രിയനായിട്ട് മാറുന്നുള്ളൂ. ഭഗവാന്റെ ധാമത്തിലെത്താനായിട്ട് അദ്ദേഹം യോഗ്യനായി തീരുന്നുള്ളൂ. അപ്പൊ ഏത് യോഗയാണെങ്കിലും അവസാനം ഭക്തിയോഗയിൽ എത്തണം എന്നാണ്. ഇവിടെ സമാധി തലത്തിൽ ഭക്തിയോഗയിൽ എത്തണമെന്നാണ് പറയുന്നത്. അപ്പൊ ഇതിനെ ഒരു കോണിപ്പടിയായിട്ടാണ് താരതമ്യം ചെയ്തിരിക്കുന്നത്. ഏണി, നമ്മുടെ ഏണിയുമായിട്ടാണ്. അതിൽ 8 പടികളായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അപ്പൊ താഴെ നിന്ന് പോകുമ്പോ യമ, അത് എക്സ്റ്റേണൽ ആയിട്ടുള്ള പുറമേയുള്ള ഒരു ഡിസിപ്ലിൻ ആണ്. നമ്മുടെ റെഗുലേഷൻസ് ആൻഡ് പ്രൊഹിബിഷൻസ്, നമ്മൾ എന്തൊക്കെ ചെയ്തുകൂടാ, എന്തൊക്കെ പാടില്ല എന്നാണ് യമത്തിൽ പറയുന്നത്, യമം. അടുത്ത ഘട്ടം, അടുത്ത ഏണി പടി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ആന്തരികമായിട്ടുള്ള ഡിസിപ്ലിനാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അവിടെ എന്തൊക്കെ ചെയ്യാം എന്നാണ് പറയുന്നത്. നിയമ, അതിലെന്തൊക്കെ നമ്മൾ ചെയ്യാം, അത് കർമ്മകാണ്ഡമാണ്. യമയും നിയമവും എല്ലാം കർമ്മകാണ്ഡത്തിൽ വരുന്നതാണ്. അടുത്ത ആസന, അതായത് ഏത് പ്രത്യേക തരത്തിൽ ഇരുന്നാണ് പോസ്റ്റർ എന്ന് പറയാം അല്ലെ. അപ്പം മെഡിറ്റേഷനൊക്കെ വേണ്ടിയിട്ട് ഇരിക്കുന്ന പോസ്റ്റർ, അതാണ് ആസനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ബോഡി എക്സർസൈസ് ആണ്. അടുത്ത് വരുന്നത് പ്രാണായാമ, അത് ഏതാണ്? ബ്രീത്തിങ് എക്സർസൈസസ് ആണ് അത്. അപ്പൊ ഏതാണ്? ബ്രീത്തിങ് എക്സർസൈസ് ആകുമ്പോൾ നമ്മൾ ശ്വാസത്തെ നിയന്ത്രിക്കുന്നു.
അപ്പൊ ഇത്രയും കർമ്മകാണ്ഡത്തിൽ വരുന്നത് യമ നിയമ ആസന പ്രാണായാമ. അടുത്ത് വരുന്നതാണ് പ്രത്യാഹാര. അപ്പൊ നമ്മൾ കർമ്മയോഗ അവസ്ഥയിലോട്ട് എത്തുന്നു. നമ്മൾ ഇന്ദ്രിയങ്ങളെയെല്ലാം അതിൽ നിന്നെല്ലാം നമ്മൾ വിഡ്രോയൽ സ്റ്റേജ് ആണ്. ഇന്ദ്രിയങ്ങളെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അതിനോട് നമുക്കൊരു താല്പര്യവും ഇല്ലാതെ വരും. അടുത്ത് ധാരണ, അത് കോൺസെൻട്രേഷൻ സ്റ്റേജ് ആണ്. അപ്പൊ കോൺസെൻട്രേഷൻ സ്റ്റേജ് ആണ് ജ്ഞാനയോഗ അവസ്ഥയിലെത്തുന്നത്. മനസ്സ് ഭഗവാന്റെ രൂപത്തിൽ നമ്മൾ പ്രതിഷ്ഠിക്കുന്ന ഒരു ഘട്ടമായിട്ടാണ് അതിനെ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ധ്യാനയോഗയില് എന്ത് ചെയ്യുന്നു? മെഡിറ്റേഷനില് അങ്ങേറ്റത്തെ മെഡിറ്റേഷൻ, അഗാധമായിട്ടുള്ള മെഡിറ്റേഷനില് നമ്മൾ കടക്കുകയാണ്. അത് മെഡിറ്റേറ്റീവ് അബ്സോർപ്ഷൻ എന്നാണ് പറയുന്നത്. നമ്മൾ അതിൽ മുഴുകിയിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ബുദ്ധനെയൊക്കെ പഠിച്ചിട്ടുണ്ട്. 49 ദിവസം ഡീപ്പ് മെഡിറ്റേഷൻ ഇരുന്നു എന്നാണ് പറഞ്ഞത്. അടുത്ത് സമാധി അവസ്ഥ. ആ സമാധി അവസ്ഥ എന്ന് പറയുന്നതാണ് ഭക്തിയോഗ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാനിൽ എത്തുന്നു. ഒരു അതീന്ദ്രിയ അവസ്ഥയിലോട്ട് നമ്മൾ എത്തിച്ചേരുന്നു. അപ്പൊ അത് ഒരു ആധ്യാത്മിക തലമായിട്ട് യൂണിയൻ വിത്ത് ഗോഡ്, ഭഗവാനുമായിട്ട് ഏതാണ് ചേരുന്ന ഒരു ബന്ധം സ്ഥാപിക്കുന്ന അവസ്ഥയാണ് സമാധി അവസ്ഥ. അപ്പൊ ഭൗതിക തലത്തിൽ നിന്ന് ഈ ഏണികൾ വഴി, ഈ പടികൾ വഴി ഓരോ പടിപടിയായിട്ട് നമ്മൾ ആധ്യാത്മിക തലത്തിൽ എത്തുന്നു. സമാധി അവസ്ഥയിലെത്തുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും ആധ്യാത്മിക തലത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ തുടങ്ങുന്ന യമം എന്ന് പറയുന്നതാണ് യോഗ രുജുക്ഷ അവസ്ഥ. തുടക്കക്കാരനാണ്. അവിടെ നിന്നാണ് നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നതിൽ നിന്ന് നമ്മൾ ഓരോ പടിപടി കയറി അവസാനം ഭഗവാനുമായിട്ട് യോജിക്കുന്ന, ബന്ധം സ്ഥാപിക്കുന്ന ആധ്യാത്മിക തലം, അതീന്ദ്രിയ തലത്തിൽ എത്തുമ്പോഴാണ് യോഗ ഏതാണ് രുദ്ധ എന്ന് പറയുന്ന, യോഗാരൂഢ എന്ന് പറയുന്ന, രണ്ടും പറയുന്നുണ്ട്. യോഗാരൂഢ മലയാളത്തില്, ഇംഗ്ലീഷില് യോഗാരുദ്ധ എന്നാണ് കണ്ടത്. അപ്പൊ ആ അവസ്ഥയിൽ എത്തുന്ന, അപ്പൊ അത് പൂർണ്ണമായിട്ട് ഒരു ആധ്യാത്മിക തലത്തിലാണ് അവിടെ ആകുന്നത്. അപ്പൊ ഇവിടെ ധ്യാന തലത്തില് സന്തുലിത അവസ്ഥയിലാണ് ഇന്ദ്രിയ നിയന്ത്രണം എല്ലാം സാധ്യമാക്കുന്നത്. പക്ഷെ അദ്ദേഹം ഒരു അഷ്ടാംഗ യോഗി കൃത്രിമമായിട്ടാണ് ഈ സമതുലിത അവസ്ഥ സൃഷ്ടിക്കുന്നത് എന്നാണ്, അത് എത്തുന്നത് എന്ന്. ഒരു കൃഷ്ണാവബോധത്തിലുള്ള ഭക്തനാണെങ്കിൽ കൃഷ്ണനെ എപ്പോഴും ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് ആദ്യം മുതൽക്ക് തന്നെ, തുടക്കം മുതൽക്ക് തന്നെ അദ്ദേഹത്തിന് ഇന്ദ്രിയ നിയന്ത്രണം സ്വമേധയാ ഉണ്ടാകുന്നു. കാരണം വേറെ ഒന്നിലും ശ്രദ്ധയില്ല. അപ്പൊ ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നത് കാരണം കൃഷ്ണാവബോധത്തിലുള്ള ഭക്തൻ ആദ്യം മുതൽക്ക് തന്നെ സ്വമേധയ ഇന്ദ്രിയ നിയന്ത്രണത്തിൽ എത്തുന്നു. അതേസമയം അഷ്ടാംഗയോഗി പല പല ഘട്ടങ്ങൾ കഴിഞ്ഞിട്ടേ ഇന്ദ്രിയ നിയന്ത്രണം അദ്ദേഹത്തിന് സാധിക്കുന്നുള്ളൂ എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അടുത്ത ശ്ലോകം, 5-ാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ. ഉദ്ധരേതാത്മനാത്മാനം നാത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുർ ആത്മൈവ രിപുരാത്മനഃ. 9 വരെയുള്ള ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ബന്ധുർ ആത്മാത്മനസ്തസ്യ യോ നാത്മൈവാത്മനാ ജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത് ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണസുഖദുഃഖേഷു തഥാ മാനാപമാനയോ ജ്ഞാനവിജ്ഞാനതൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മകാഞ്ചനഃ സുഹൃൻ മിത്രാരുദാസീന മധ്യസ്ഥദ്വേഷ ബന്ധുഷു സാധുഷ്വൈപി ച പാപേഷു സമബുദ്ധിർവിശിഷ്യത്തെ. ഹരേ കൃഷ്ണ. ഇത് നമ്മള് 2-ാമത്തെ ഭാഗത്തിലോട്ട് കടന്ന് അവിടെ 5 മുതൽ 9 വരെയുള്ള ശ്ലോകങ്ങൾ പറയുന്നത് ഒരു യോഗാരൂഢ അല്ലെങ്കിൽ യോഗാരുദ്ധ തലം, അതായത് കർമ്മ പരിത്യാഗ തലം, അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ യോഗാരുദ്ധ തലത്തിലെത്തിയ ആൾ, കർമ്മം പരിത്യജിച്ച ആള്, പരിത്യാഗി എന്ത് ചെയ്യുന്നു?
അഭ്യുദയകാംക്ഷികൾ, അതേപോലെ തന്നെ ഭക്തന്മാർ, അസൂയക്കാർ, പാപികൾ, ഇവരിലൊന്നും വ്യത്യാസം കാണാത്ത സമഭാവന തലത്തിൽ എത്തുന്നു. അപ്പൊ ആരെയും അദ്ദേഹത്തിന് വേർതിരിച്ചും അദ്ദേഹം കാണുന്നില്ല. നല്ലവരെയും ചീത്ത ആളുകളെയും ഒരേപോലെ കാണാനായിട്ട് സാധിക്കുന്നു. മിത്രമാണെങ്കിലും ശത്രുവാണെങ്കിലും ഒരേപോലെ കാണുന്നു. അപ്പൊ എല്ലാവരെയും തുല്യമായി കാണുന്ന ഈ അവസ്ഥയെ യോഗി കർമ്മം ഉപേക്ഷിച്ച് ജ്ഞാനയോഗയിലൂടെ ഭക്തിയോഗയിൽ എത്തുന്നു. അപ്പൊ കർമ്മം ഉപേക്ഷിക്കുന്ന ഒരു തലമാണ്. അപ്പൊ അവിടെ എന്താണ്? ജ്ഞാനയോഗ കടന്ന് കർമ്മയോഗ കഴിഞ്ഞു, ജ്ഞാനയോഗ കഴിഞ്ഞ് ഭക്തിയോഗയിലോട്ട് നീങ്ങുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ഭക്തിയോഗയിലാണ് യോഗാരൂഢ അവസ്ഥ വരുന്നത്. യോഗാരൂഢ തലം എന്ന് പറയുന്നത് ഭക്തിയോഗയിൽ എത്തുമ്പോഴാണ്. അപ്പോൾ അദ്ദേഹം ഭക്തിയോഗയിൽ എത്തുന്നു എന്നാണ്. അപ്പം കർമ്മകാണ്ഡം, കർമ്മയോഗം, പിന്നെ അത് കഴിഞ്ഞിട്ട് ഏതാണ്? ജ്ഞാനയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് അവസാനം എത്തുന്ന ഭക്തിയോഗയിലാണ് യോഗാരൂഢ തലം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്നാല് ആദ്യത്തെ യോഗ രുരുഷു സ്ഥലം എന്ന് പറയുന്നത് ഒരു കുട്ടിയുടെ അവസ്ഥയിലാണ്. കുട്ടി എന്ത് ചെയ്യുന്നു? പിച്ച വെച്ച് നടക്കാൻ പഠിക്കുന്നത് പോലെ ക്രമേണ പടികൾ കയറി ആണ് യോഗാരൂഢ തലത്തില് എത്തുന്നത്. അപ്പൊ ഇവിടെ ഈ ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ ആരുടെ ആഗ്രഹം? അർജുനന്റെ ആഗ്രഹത്തെ ഖണ്ഡിക്കുകയാണ്. സന്യാസം സ്വീകരിക്കാം എന്നുള്ള അർജുനന്റെ ആ ആഗ്രഹത്തെ, കർമ്മം ത്യജിച്ച് സന്യാസം സ്വീകരിക്കാം എന്ന ആഗ്രഹത്തെ അദ്ദേഹം ഖണ്ഡിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഒരുവൻ ഈ ഭൗതിക ലോകത്തില് കർമ്മം ചെയ്തേ മതിയാവൂ. കർമ്മം ചെയ്ത് എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റി വേണം സന്യാസത്തിലെത്താൻ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ യോഗ പരിശീലനം വിജയിച്ച് പരമാത്മ സാക്ഷാത്കാരം നേടണമെങ്കിൽ ആ വ്യക്തി എന്ത് ചെയ്യണം? അടുത്ത് പറയാൻ പോകുന്നതാണ് മനസ്സിന്റെ പ്രാധാന്യം. മനസ്സിനെ നിയന്ത്രിക്കണം. അപ്പൊ ഒന്ന് കർമ്മം ചെയ്യണം എന്നുള്ളതാണ്. അടുത്തെന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് മനസ്സ്. ആ മനസ്സിനെ നിയന്ത്രിച്ചാലേ ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ പറ്റൂ? സന്യാസത്തിലോട്ട് കടക്കാനായിട്ട് പറ്റൂ. അപ്പൊ ഇവിടെ മനസ്സിന്റെ പ്രാധാന്യം. മനസ്സെന്താണ്? ശത്രുവുമാണ്, മിത്രവുമാണ്, അല്ലെങ്കിൽ ബന്ധുവുമാണ്, ശത്രുവുമാണ്. അപ്പൊ യോഗാഭ്യാസത്തില് മുകളിലോട്ട് പോകണമെങ്കിൽ ഇന്ദ്രിയ നിയന്ത്രണം പ്രധാനമാണ്. മനസ്സെന്ന് പറയുന്നത് ആന്തരികമായിട്ടുള്ള ഒരു ഇന്ദ്രിയമാണ്. അവിടെയാണ് എല്ലാ ആഗ്രഹങ്ങളും ഇങ്ങനെ കുന്നുകൂടി വരുന്നത്. അപ്പൊ അതിനെ നിയന്ത്രിച്ചാല് പരമാത്മ സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കൂ എന്നാണ് പറയുക. അപ്പോ ശരീരബദ്ധനായ ആത്മാവിന് മനസ്സ് ശത്രുവായിരിക്കും. കാരണം എന്താണ്? മനസ്സിന്റെ 6 ശത്രുക്കൾ എന്ന് പറയുന്നത് കാമം, ക്രോധം, ലോഭം, മാത്സര്യം, മോഹം, മതം. 6 ശത്രുക്കളാണ്. ആ ശത്രുക്കളെ ജയിച്ചാല് മനസ്സ് എന്തായിട്ട് മാറുന്നു? മിത്രമായിട്ട് മാറുന്നു. അപ്പം മനസ്സ് ബന്ധുവുമാണ്, മിത്രവുമാണ്, അതേസമയം അത് ശത്രുവുമായിട്ട് കണക്കാക്കുന്നു. 6 ശത്രുക്കളെ ജയിച്ചാൽ മിത്രമായിട്ട് മാറും. നമ്മുടെ ആഗ്രഹങ്ങൾ, മൊബൈൽ കണ്ടാല്, TV കാണല്, ആഹാരം, എല്ലാവരും ആഹാരം, അമിതമായിട്ടുള്ള ആഹാരം, ഔഷധം തന്നെ പലരും അധികമായിട്ട് കഴിക്കും. ആഹാരം പോലെ കഴിക്കുന്നവരുണ്ട്. അങ്ങനത്തെ അവസ്ഥയില് മനസ്സ് ശത്രുവായിരിക്കും. മനസ്സിനെ കടിഞ്ഞാണിട്ടാൽ, പിടിച്ചു കെട്ടിയാല് അതാരായിട്ട് മാറുന്നു? നമ്മുടെ മിത്രമായിട്ട് മാറും. മിത്രമായി കഴിയുമ്പോൾ അവിടെ ദ്വന്ദ്ങ്ങളില്ല, സുഖദുഃഖങ്ങളില്ല, ശത്രു ബന്ധു എന്നുള്ള ഭാവമില്ല. എല്ലാവരും ഒരേപോലെ കാണാനായിട്ട് സാധിക്കും. ജീവജാലങ്ങളിൽ തന്നെ വ്യത്യാസമൊന്നും കാണുന്നില്ല. ആരോടും ദേഷ്യവുമില്ല, ബന്ധുത്വവുമില്ല. അപ്പൊ സമഭാവനയോടെ ആത്മാവിനെ നമ്മുടെ സ്വയം നിയന്ത്രണത്തിലൂടെ, ആത്മനിയന്ത്രണത്തിലൂടെ ആൾക്ക് ശാസ്ത്രജ്ഞാനത്തിൽ താല്പര്യം വരികയും അങ്ങനെ യോഗം പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുകയും അങ്ങനെ ഭഗവാനെ അറിഞ്ഞ് ഭക്തിയോഗയിലെത്താനും അങ്ങനെ പരമപദ പ്രാപ്തി നേടാനായിട്ടും സാധിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ മനസ്സിനെ മോചിപ്പിക്കാനായിട്ട് ഏറ്റവും എളുപ്പ വഴി ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കാനും മനസ്സിനെ ആഗ്രഹങ്ങൾ ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തിക്കാൻ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട മാർഗം എന്ന് പറയുന്നത് ഏതായിരിക്കും? കൃഷ്ണാവബോധ പ്രവർത്തനമാണ്. കാരണം എന്താണ്? ഇന്ദ്രിയങ്ങളെ നമ്മൾ അകറ്റി നിർത്തുന്നില്ല,
ഇന്ദ്രിയങ്ങളെ ഉപയോഗിച്ചാണ് നമ്മൾ കൃഷ്ണ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത്. അപ്പൊ നമ്മളെ കൂടെ കൂട്ടുന്നു, ഇന്ദ്രിയങ്ങളെ കൂടെ കൂട്ടുന്നു. മനസ്സിനെയും പ്രധാനപ്പെട്ട ഇന്ദ്രിയമായ മനസ്സിനെയും കൂടെ കൂട്ടിയാണ് നമ്മൾ ഭഗവാന് സേവനം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ ഏറ്റവും എളുപ്പം മുക്തി നേടാനായിട്ട് സാധിക്കും. ആത്മാവിന്റെ മിത്രമായിട്ട് മനസ്സ് മാറുകയും ചെയ്യുന്നു. അഷ്ടാംഗ യോഗയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് മനസ്സിനെ നിയന്ത്രിച്ച് ആത്മസാക്ഷാത്കാരം നേടുക എന്നതാണ്. പരമാത്മാവിനെ കണ്ടെത്തുക, പരമാത്മാവുമായി ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. അപ്പൊ അതിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് മനോനിയന്ത്രണമാണ്. ആ മനോനിയന്ത്രണം ഇല്ലാതെ തപസ് ചെയ്യുമ്പോഴാണ്, സന്യാസം സ്വീകരിച്ച് ത്യാഗം ചെയ്ത് തപസ് അനുഷ്ഠിക്കുമ്പോഴാണ് കുറച്ച് കഴിയുമ്പോൾ ആളുകൾ വീണു പോകുന്നത്. എന്ന് വെച്ചാൽ അതിൽ മുന്നേറാനായിട്ട് സാധിക്കത്തില്ല. അത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. വിശ്വാമിത്രനൊക്കെ തപസ് അനുഷ്ഠിച്ച് ഒരുപാട് ഉയർന്നിട്ട് മേനകയെ കണ്ടപ്പോ താഴോട്ട് വീണു. അപ്പൊ അവരെന്താണ്, കൃത്രിമമായിട്ട് മനോനിയന്ത്രണം പരിശീലിക്കുകയായിരുന്നു ചെയ്തത്. അതേസമയം കൃഷ്ണാവബോധത്തിൽ അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. അപ്പോ മനസ്സ് നിയന്ത്രിക്കാതെ തപസ് ചെയ്യുന്നവർ സമയം പാഴാക്കലായിട്ട് മാറുന്നു എന്നാണ്. അപ്പൊ അതിന് വേറെ ഉദാഹരണം ദുർവാസാവ്, കോപം അതൊന്നും നിയന്ത്രിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അപ്പൊ മനസ്സെന്തായിട്ട് മാറുന്നു, ശത്രുവായിട്ട് മാറുന്നു. ദുർവാസാവ് അംബരീഷനെ വധിക്കാൻ നോക്കിയ കഥയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ്, ഭഗവാന്റെ ചക്രം അംബരീഷന്റെ സഹായത്തിന് എത്തുന്നതും ദുർവാസാവ് ഓട്ടം ഓടുന്നതും അവസാനം ഇവിടെ തന്നെ തിരിച്ചെത്തി ഭഗവാന്റെ ഭക്തന്റെ അടുത്ത് എത്തി മാപ്പ് ചോദിക്കുന്നതും ഒക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ അംബരീഷ് എല്ലാ അവയവങ്ങളും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിച്ച് മനസ്സ് നിയന്ത്രിച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച ഒരു വലിയ ഭക്തനായിരുന്നു എന്നാണ്. അപ്പൊ ഭഗവാന്റെ കാരുണ്യം മൂലം ഭഗവത്ഗീതാജ്ഞാനം നേടിയ ഒരാള് സാക്ഷാത്കാര അദ്ദേഹത്തിന് എന്ത് സാധിക്കും, കൃഷ്ണാവബോധ പ്രവർത്തനത്തിലൂടെ ആധ്യാത്മിക സാക്ഷാത്കാരം നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. കാരണം അദ്ദേഹം ഭഗവാനില് സ്വയം സമർപ്പിതനാണ്. അദ്ദേഹത്തിന് ഇന്ദ്രിയങ്ങളും ഭൗതികമായിട്ടുള്ള ഒരു കാര്യങ്ങളും അദ്ദേഹത്തെ സ്വാധീനിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. നമ്മൾ അടുത്ത മൂന്നാമത്തെ വിഭാഗത്തിലോട്ട് പോകുന്ന 10 മുതൽ 32 വരെയുള്ള ശ്ലോകങ്ങളാണ് അതിൽ വരുന്നത്. അഷ്ടാംഗ യോഗയുടെ ഉന്നത തലമായ യോഗാരൂഢത്തെ വിവരിച്ചതിന് ശേഷം അഷ്ടാംഗ യോഗയിൽ പൂർണ്ണത കൈവരിക്കുന്നത് എങ്ങനെയെന്ന് ഭഗവാൻ വിവരിക്കുകയാണ് ഇവിടെ. എങ്ങനെ പൂർണ്ണത കൈവരിക്കാം? അഷ്ടാംഗ യോഗ എന്താണെന്ന് മനസ്സിലാക്കി മനസ്സിനെ നിയന്ത്രിക്കണം. മനസ്സ് ബന്ധു ശത്രുവായിട്ട് മാറുന്നത് എങ്ങനെ, അതിനെ മിത്രമാക്കുക, ബന്ധുവാക്കാൻ ഏറ്റവും എളുപ്പ വഴി കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളാണ്, ഭക്തിയുത സേവനമാണ്. അംബരീഷ് ഉദാഹരണമായിട്ടും പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. മാതാജി വായിച്ചു. ഹരേ കൃഷ്ണ. യോഗി യുഞ്ജീത സതതം ആത്മാനം രഹസി സ്ഥിതഃ ഏകാഗീയത ചിത്താത്മാ നിരാശീര പരിഗ്രഹഃ. 23 വരെയുള്ള ശ്ലോകം ചൊല്ലിക്കോളൂ. ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരം ആസനമാത്മനഃ നാത്യുച്ഛിത്രം നാതിനീചം ചൈലാജിനകുശോത്തരം തത്രൈകാഗ്രം മനഃ കൃത്വാ യത് ചിത്തേന്ദ്രിയക്രിയഃ ഉപവിശ്യാസനേ യുഞ്ജ്യാത് യോഗം ആത്മവിശുദ്ധയേ സമം കായശിരോ ഗ്രീവം ധാരയന്നചലം സ്ഥിരഃ സംപ്രേക്ഷ്യ നാസികാഗ്രം സ്വം ദിശ്ചാനവലോകയൻ പ്രശാന്താത്മാ വിഗതഭിർ ബ്രഹ്മചാരി വ്രതേ സ്ഥിതഃ മനസംയമ്യ മച്ചിത്തോ യുക്ത ആസിത മത്പരഃ യുഞ്ജനേവം സദാത്മാനം യോഗി നിയതമാനസഃ ശാന്തിം നിർവാണ പരമാം മത്സംസ്ഥാം അധിഗച്ഛതി നാത്യശ്നതസ്തു യോഗോസ്തി ന ചൈകാന്തം അനശ്നതഃ ന ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ യഥാ വിനിയതം ചിത്തം ആത്മന്യേവാവതിഷ്ഠതേ
നിസ്പൃഹ സർവകാമേഭ്യോ യുക്ത ഇത്യുച്യതേ തദാ യഥാ ദീപോ നിവാതസ്ഥോ നേംഗതേ സോപമാ സ്മൃത യോഗിനോ യദ ചിത്തസ്യ യുഞ്ജതോ യോഗമാത്മനഃ യത്രോ പരമതേ ചിത്തം നിരുദ്ധം യോഗസേവയാ യത്ര ചൈവാത്മനാത്മാനം പശ്യന്നാത്മനി തുഷ്യതി സുഖമാത്യധികം യത്തത് ബുദ്ധിഗ്രാഹ്യം അതീന്ദ്രിയം വേത്തി യത്ര ന ചൈവായം സ്ഥിതശ്ചലതി തത്വതഃ യം ലബ്ധ്വാ ചാപരം ലാഭം മന്യതേനാധികം തതഃ യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുണാപി വിചാല്യത്തെ തം വിദ്യാ ദുഃഖ സംയോഗ വിയോഗം യോഗ സഞ്ചിതം. ഹരേ കൃഷ്ണ. 23 വരെയല്ലേ മാതാജി? അതെ, 23 അപ്പൊ ഇവിടെ 10 മുതൽ 32 വരെയുള്ള ശ്ലോകങ്ങളില് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇതാണ് അഷ്ടാംഗ യോഗയുടെ ഉന്നത തലമായ യോഗാരൂഢത്തെ വിവരിക്കുന്നതിന് ശേഷം അഷ്ടാംഗ യോഗയിൽ പൂർണ്ണത കൈവരിക്കുന്നതിനെ കുറിച്ചാണ്. അപ്പൊ അഷ്ടാംഗ യോഗയില് നമ്മൾ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നീ 8 ഘട്ടങ്ങളാണ്, ഏണിപ്പടികളാണ് ഇതിലുള്ളത്. അതിൽ ഓരോന്നിനെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. യമം എന്ന് പറയുമ്പോൾ 10ാമത്തെ ശ്ലോകത്തിലെ യമത്തിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് ഒരു വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് ഇരുന്ന്, അതായത് വിജന സ്ഥലം എന്ന് പറയുമ്പോൾ തീർത്ഥാടന കേന്ദ്രങ്ങൾ അങ്ങനെയുള്ള സ്ഥലമായിരിക്കും. എല്ലായ്പ്പോഴും മനസ്സിന് ശ്രദ്ധാപൂർവം നാമ ഉച്ചാരണത്താലോ ഒക്കെ ശ്രദ്ധാപൂർവം നിയന്ത്രിക്കണം. അങ്ങനെ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ബാഹ്യമായിട്ടുള്ള ഒരു ഡിസിപ്ലിൻ, എക്സ്റ്റേണൽ ആയിട്ടുള്ള ഡിസിപ്ലിൻ നേടാനായിട്ട് സാധിക്കും. അപ്പൊ യമത്തെ കുറിച്ചാണ് ഈ 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പരമപുരുഷനുമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെടണം, വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കണം. അയാൾക്ക് ആശയോ മമതയോ ഒന്നും പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഒന്നിലും ആസക്തി ഇല്ലാതെ അതേസമയം കൃഷ്ണനുമായി ബന്ധമുള്ള ഏതിനെയും സ്വീകരിച്ചുകൊണ്ട് ഉത്തമസ്ഥിതി കൈവരിച്ച ഒരാൾ മമതാ ബന്ധങ്ങളെ അതിക്രമിച്ചിരിക്കുന്നു. അപ്പൊ പുറമേയുള്ള എല്ലാ ബന്ധങ്ങളെയും കളയാനായിട്ട്, സ്നേഹബന്ധങ്ങളെല്ലാം കളയാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും എന്നാണ്. അപ്പൊ മനസ്സ് ഭഗവാനിൽ ഏകാഗ്രമാക്കി സമാധിസ്ഥനായിട്ട് ഇരിക്കുന്നു. അതിനാണ് ഏകാഗിയായിട്ടിരിക്കുന്നത്, എല്ലാ ശല്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ തനിക്കായിട്ട് അദ്ദേഹം ഒന്നും ആഗ്രഹിക്കത്തില്ല. ബോധപ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഏർപ്പെടുകയുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇഷ്ടമുള്ളതെല്ലാം അദ്ദേഹം ത്യജിക്കുകയും ചെയ്യുന്നു. അടുത്ത 11ാമത്തെ ശ്ലോകത്തില് എന്താണ് പറയുന്നത്? നിയമം എന്നുള്ള ആസ്പെക്റ്റ് ആണ് അവിടെ വരുന്നത്. 2ാമത്തെ തലം, അതായത് 2ാമത്തെ ഏണിപ്പടിയാണ്. അവിടെയാണെങ്കിൽ എന്തൊക്കെ ഏതാണ് ആദ്യത്തേല് ഡോൺസ് ഒന്നാണ്, ചെയ്യാൻ പാടില്ലാത്ത. ഇപ്പൊ ഇവിടെ നിയമം വരുമ്പോൾ എന്താണ് വേണ്ടത് എന്ന് പറയുന്നത്. അപ്പൊ മോഡറേറ്റ് ആയിട്ടുള്ളതായിരിക്കണം, മിതത്വം പാലിക്കണം എന്നാണ് പറയുന്നത്. ഭക്ഷണം, ഉറക്കം, ജോലി, വിനോദം ഇവയിലെല്ലാം മിതത്വം പാലിക്കണം എന്നാണ് 11ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. 12ാമത്തെ ശ്ലോകത്തില് 11 മുതൽ 12, 13, 14 കൂടെ ചേർന്നിട്ട് അദ്ദേഹം ആസനത്തിന്റെ കാര്യമാണ് പറയുന്നത്. അതായത് വിജന സ്ഥലത്ത് കുശപ്പുല്ല് വിരിച്ച് മാൻതോലിന്റെ പുറത്ത് വസ്ത്രം വിരിച്ച് ഇരിപ്പിടം, അധികം പൊക്കമില്ലാത്തതും അധികം താഴ്ന്നതും അല്ലാത്ത ഒരു ഇരിപ്പിടം ഉണ്ടാക്കി ശുദ്ധമായ പരിസരത്തില് എന്ത് ചെയ്യണം? ഇന്ദ്രിയ നിയന്ത്രണത്തിലൂടെ മനസ്സ് ഏകാഗ്രമാക്കി പരിശുദ്ധി നേടുക എന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ ശ്ലോകം 12 അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ ഏതാണ്? വിജന സ്ഥലമായിരിക്കണം, തപസ് ചെയ്യേണ്ട കുശപ്പുല്ല്, മാൻതോല്, വസ്ത്രം ഇവയൊക്കെ വിരിച്ച് അധികം പൊക്കവുമല്ലാത്ത മീഡിയം ഹൈറ്റിലുള്ള ഇരിപ്പിടം ഉണ്ടാക്കണം. പരിസര ശുദ്ധം, ഇന്ദ്രിയ നിയന്ത്രണം വേണം.
മനസ്സ് ഏകാഗ്രമാക്കണം എന്നാണ്. അപ്പം ബാഹ്യമായിട്ടുള്ള മറ്റു ചിന്തകളൊന്നും ഇല്ലാതെ എന്ത് ചെയ്യണം, മനസ്സിനെ ശുദ്ധമാക്കണം. അവിടെ തന്നെ പ്രാണായാമത്തെ കുറിച്ച് അടുത്ത് പറയുന്നുണ്ട്. പ്രാണായാമം എന്ന് പറയുമ്പോൾ ശ്വാസോച്ഛ്വാസം നിയന്ത്രിക്കുക. ശ്വാസം എന്ത് ചെയ്യണം, നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തുക. ഇതൊന്നും എളുപ്പമായിട്ടുള്ള കാര്യമില്ല. അതേപോലെ തന്നെ ശരീരവും കഴുത്തും എന്തൊക്കെ ചെയ്യണം, ഋജുരേഖയിൽ അല്ലെ, നേരായിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് ലൈനിൽ ഇങ്ങനെ നിർത്തി വേണം എന്ത് ചെയ്യാനുള്ളത്, നാസാദ്വാരത്തിന്റെ അറ്റത്ത് ദൃഷ്ടി പതിപ്പിച്ച് വേണം ഇരിക്കാനായിട്ട്. എന്നിട്ട് എന്ത് ചെയ്യണം, ശ്വാസം നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തണം എന്നാണ്. അപ്പൊ ബാഹ്യ വിഷയങ്ങൾ, ഇന്ദ്രിയ സ്വാധീനം ഇവയിൽ നിന്നെല്ലാം മോചിപ്പിച്ച് പരമപദപ്രാപ്തിക്കുള്ള തയ്യാറെടുപ്പാണ് ഇത്. അപ്പൊ വേറെ ഒന്നിനും ചിന്തിക്കുന്നില്ല. നമുക്ക് മനസ്സിലാകും, ചിലര് പുരികത്തിന്റെ നടുവിലെന്ന് പറയും. ഇവിടെ നാസാദ്വാരത്തിന്റെ അറ്റത്താണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ ദൃഷ്ടി പതിപ്പിക്കുക. നമ്മളൊന്ന് ചെയ്ത് നോക്കിയാൽ അറിയാം. പുരികത്തിന്റെ നടുവിലോ അല്ലെങ്കിൽ നാസാദ്വാരത്തിന്റെ അറ്റത്തോ ദൃഷ്ടി പതിപ്പിച്ചിരിക്കാനായിട്ട് ശ്രമിച്ചു നോക്കുക. ശ്വാസം നാസാദ്വാരങ്ങളിൽ സമനിലയെ പിടിച്ചു നിർത്താനായിട്ട് പറ്റുമെന്ന് നോക്കുക. അപ്പൊ അതിനെ കുറിച്ചൊക്കെയാണ് പ്രാണായാമത്തിൽ പറയുന്നത്. അപ്പൊ അത് ബാഹ്യ വിഷയങ്ങളും ഇന്ദ്രിയ സ്വാധീനത്തിൽ നിന്നൊക്കെ മോചനം നേടാനായിട്ട്. അടുത്ത പ്രത്യാഹാരം പറയുന്നു, ഇന്ദ്രിയ നിയന്ത്രണത്തിലൂടെ ഭൗതികതയിൽ നിന്ന് മുക്തി നേടാനായിട്ടാണ്. അപ്പൊ വിഡ്രോയൽ ഓഫ് സെൻസസ് ആണ് അവിടെ പറയുന്നത്, പ്രത്യാഹാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ ഇന്ദ്രിയ നിയന്ത്രണമാണ് പറയുന്നത്. അപ്പൊ അത് കർമ്മകാണ്ഡം എന്ന് പറഞ്ഞു. അടുത്ത് ഏതാണ് 16-17 ശ്ലോകങ്ങളില് ആഹാര നിയന്ത്രണത്തിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. ആഹാരം, ഉറക്കം തുടങ്ങിയവ നിയന്ത്രിക്കുന്നതിലൂടെ എന്ത് നേടാൻ സാധിക്കും, ഭൗതിക വിഷയങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളിൽ നിന്ന് മോചനം നേടും. നമുക്കറിയാം ആഹാരം നിയന്ത്രിച്ചാല് എന്താണ് ഫലമെന്നും. ഉറക്കം 6 മണിക്കൂറേ നമുക്ക് ഉറങ്ങേണ്ടതുള്ളൂ എന്നാണ്. കൂടുതൽ ഉറങ്ങുകയും ചെയ്യരുത്, കുറച്ച് ഉറങ്ങുകയും ചെയ്യരുത്. അപ്പൊ 6 മണിക്കൂർ നമ്മുടെ ബ്രെയിനൊക്കെ വർക്ക് ചെയ്യാൻ, ശരീരാവയവങ്ങളെല്ലാം നേരായിട്ടുള്ള രീതിക്ക് പ്രവർത്തിക്കാനായിട്ട് മിതമായിട്ടുള്ള ആഹാരം വേണം. കൂടുതലും പാടില്ല, കുറയാനും പാടില്ല. ആവശ്യത്തിനുള്ള ആഹാരം, അത് ഭഗവാൻ പറയുന്നത് കൃഷ്ണപ്രസാദം കഴിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ മിതമായിട്ടുള്ള കൃഷ്ണപ്രസാദം എന്ന് പറയുമ്പോൾ അത് ശരീരത്തിനും ബുദ്ധി വികസിക്കുന്നതിനും സെൽസ് എല്ലാം ഡെവലപ്പ് ചെയ്യുന്നതിനും ഒക്കെ സഹായിക്കുന്നതാണ്. കോൺസെൻട്രേഷൻ പവറൊക്കെ ഡെവലപ്പ് ചെയ്യാനായിട്ട് പ്രസാദം സഹായിക്കുമെന്നാണ് പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഈ ആഹാരവും ഉറക്കവും നിയന്ത്രിക്കുന്നതിലൂടെ തന്നെ നമുക്ക് ഭൗതിക വിഷയങ്ങളിൽ നിന്ന് മോചനം, ക്ലേശങ്ങളിൽ നിന്ന്. അപ്പം ഏതാണ്, ശാരീരിക മാനസികമായിട്ടുള്ള ക്ലേശങ്ങളൊന്നും അവിടെ ഉണ്ടാകുന്നില്ല. അപ്പൊ അതിൽ നിന്നെല്ലാം നമുക്ക് മോചനം നേടാനായിട്ട് സാധിക്കും. ഇതൊക്കെ നമുക്ക് പരീക്ഷിച്ച് നോക്കാം, ചെറിയ രീതിക്കൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അടുത്ത് വരുന്നത് ധാരണയാണ്, കോൺസെൻട്രേഷൻ. 18ാമത്തെ ശ്ലോകത്തിലാണ് അതിനെക്കുറിച്ച് പറയുന്നത്, ധാരണയെ കുറിച്ച്. ഇവിടെ നിദ്ര, ആഹാരം, വിഹാരം, പ്രവൃത്തി ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കരുത് എന്നുള്ളതാണ്. നമ്മളെ പ്രവൃത്തികളെയൊക്കെ നിയന്ത്രിക്കണം. അപ്പൊ സുഖദുഃഖങ്ങളെല്ലാം മാറ്റാനായിട്ട് സാധിക്കും. ഇതാണ് ദ്വന്ദ്വങ്ങളിൽ നിന്നുള്ള മോചനം. നമ്മുടെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മോചനം കിട്ടാനായിട്ട് അതുകൊണ്ട് സാധിക്കും. അപ്പൊ 18ാമത്തേതിൽ ധാരണയെ കുറിച്ചാണ് പറയുന്നത്, അതായത് കോൺസെൻട്രേഷൻ ആണ്. അപ്പൊ യോഗയുക്തൻ ആയ അവസ്ഥയിലാണ് അദ്ദേഹം. കോൺസെൻട്രേഷൻ പവർ കൂടുതൽ ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കുന്ന അവസ്ഥയാണിത്. അപ്പൊ എന്താണ്, അദ്ദേഹത്തിന് ആഗ്രഹങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ആഗ്രഹ വിമുക്തി നേടാൻ പറ്റുന്ന ഒരു സ്ഥലം, ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് യോഗയുക്തനെന്ന് അദ്ദേഹത്തെ വിളിക്കുന്നു ആ ഘട്ടത്തില് എന്നാണ്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യുന്ന, ആ യോഗയുക്തനാകുന്ന സമയത്താണ് അദ്ദേഹം ഇന്ദ്രിയങ്ങളെയെല്ലാം, ഇവിടെ അംബരീഷ് മഹാരാജാവിൻ്റെ കാണിച്ചിട്ടുണ്ട്, അദ്ദേഹം എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി, ഭഗവാന് സേവനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചു. അപ്പൊ നമസ്കാരം ചെയ്യുന്ന ശരീരം മുഴുവനായിട്ട് ഉപയോഗിച്ച് മനസ്സിനെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിക്കുന്നു. ദിവ്യ ഗുണങ്ങളെ
പുകഴ്ത്താനായി വാക്കുകൾ ഉപയോഗിക്കുന്നു. ഓരോ ശരീരഭാഗവും ഇന്ദ്രിയവും ഇങ്ങനെ കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും എങ്ങനെ ഉപയോഗിച്ചു. കൈകൾ ക്ഷേത്ര ശുചീകരണത്തിന്, ചെവികള് ഭഗവാന്റെ കഥാശ്രവണത്തിന്, അതേപോലെ കീർത്തനങ്ങൾ കേൾക്കാനായിട്ട്, കണ്ണുകൾ ഭഗവത് രൂപത്തെ കാണാനായിട്ട്, ശരീരം ഭക്തന്മാരെ സ്പർശിക്കുന്നതിന് വേണ്ടിയിട്ട്, ഘ്രാണേന്ദ്രിയം താമരപ്പൂക്കളുടെ സൗരഭ്യം, അതുപോലെ തുളസീദളം ഭഗവാൻ അർപ്പിച്ച് അതിന്റെ മണം അറിയുന്നതിന് വേണ്ടി, നാവ് എന്തിനു വേണ്ടിയിട്ടാണ് തുളസീദളങ്ങൾ ആസ്വദിക്കാനും അതേപോലെ പ്രസാദം കഴിക്കാനും, കാലുകൾ എന്താണ് ക്ഷേത്ര ദർശനത്തിനും അതേപോലെ ക്ഷേത്രത്തിലെ വൃത്തിയാക്കൽ അതെല്ലാം കൈയും കാലും ഒക്കെ ഉപയോഗിച്ച്, ശിരസ് പ്രണമിക്കാനായിട്ട്. അല്ല, അപ്പോ എന്താണ്, എല്ലാ അഭിലാഷങ്ങളും അടിയറ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം തൻ്റെതായിട്ടുള്ള ഒരു അഭിലാഷവും അംബരീഷന് ഉണ്ടായിരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എല്ലാ അവയവങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും എല്ലാം ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിച്ചു. 19ാമത്തെ ശ്ലോകത്തിൽ ധ്യാനം എങ്ങനെ ചെയ്യണമെന്നാണ് പറയുന്നത്. കാറ്റു തട്ടാത്ത വിളക്ക് പോലെ മനസ്സിനെ നിയന്ത്രിച്ച യോഗി. അപ്പൊ വിളക്കെന്ന് പറയുന്ന കാറ്റ് തട്ടിയാൽ അണയും. ഇവിടെ ഏതാണ് മനസ്സിനെ നിയന്ത്രിക്കുന്നു, ഭൗതികതയിൽ നിന്നെല്ലാം മനസ്സിനെ നിയന്ത്രിക്കുന്നു യോഗി. ആ യോഗി എന്താണ് അതീന്ദ്രിയ സത്തയിൽ ഭഗവാനിൽ മനസ്സുറപ്പിച്ച്, അതീന്ദ്രിയ സത്ത എന്ന് പറയുന്ന ഭഗവാനാണ്, ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ഭൗതികമായ ഒന്നിനാലും സ്വാധീനിക്കപ്പെടാതെ എന്ത് ചെയ്യുന്നു, ആ അവസ്ഥയിൽ നിലകൊള്ളുന്നു. അതാണ് ധ്യാന അവസ്ഥ. അപ്പൊ കാറ്റ് തട്ടാത്ത വിളക്ക് പോലെ എന്ന് ഉപമ പറഞ്ഞിരിക്കുകയാണ്. മനസ്സിനെ നിയന്ത്രിക്കുന്നു, അങ്ങനെ മനസ്സിനെ ചഞ്ചലമാക്കാതെ ഭഗവാനിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ഭൗതികമായ ഒന്നിലും അദ്ദേഹത്തിന്റെ ശ്രദ്ധ പോകുന്നില്ല. അങ്ങനെ ആ അവസ്ഥയിലാണ് ധ്യാനം, മെഡിറ്റേഷൻ സാധിക്കുന്നത്. നമുക്ക് 1 മിനിറ്റ് പോലും ഇതൊന്നും സാധിക്കാറില്ല. ചിലർക്ക് സാധിക്കുമായിരിക്കും. മൊത്തത്തിൽ നമ്മുടെ മനസ്സിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. 20, 23 മുതൽ 23 വരെയുള്ള ശ്ലോകങ്ങളില് എന്താണ് സമാധി അവസ്ഥയെ കുറിച്ചാണ് പറയുന്നത്. സമാധി അവസ്ഥയില് ദിവ്യ ഇന്ദ്രിയങ്ങൾ, അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ദിവ്യമായിട്ട് മാറി. കാരണം എന്താ, ഭൗതികമായിട്ടുള്ള ഒരു മാലിന്യങ്ങളിലും ഇന്ദ്രിയങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല. അങ്ങനെ ദിവ്യം ആയിട്ടുള്ള ഇന്ദ്രിയങ്ങളായിട്ട് മാറി. അതിന് അതീന്ദ്രിയ അവസ്ഥയാണ്. അപ്പൊ നമ്മൾ ഇന്ദ്രിയത്തിന് മുകളിലുള്ള ഒരവസ്ഥ, ഇന്ദ്രിയത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നതേ ഇല്ല. ഇങ്ങനെ ഇന്ദ്രിയങ്ങൾ ഉണ്ടോന്ന് പോലും നമ്മൾ ചിന്തിക്കുന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥയാണ്. ഉണ്ടെങ്കിൽ തന്നെ ഭഗവാന്റെ സേവനത്തിനാണ്. അങ്ങനെ ഒരു അതീന്ദ്രിയ അവസ്ഥയില്, ഏറ്റവും ഉയർന്ന ഒരവസ്ഥയില്, ഇന്ദ്രിയ അതീതനായിട്ടുള്ള അവസ്ഥയിലെത്തുമ്പോ അദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നു, അളവറ്റ ആനന്ദം, സച്ചിത് ആനന്ദം നമ്മൾ പറയില്ലേ, ആ ആനന്ദം അനുഭവിക്കുന്നു. അത് ശാശ്വതമായിട്ടുള്ള ആനന്ദമാണ്. കാരണം എന്താണ്, അദ്ദേഹം പരമസത്യത്തെ കണ്ടെത്തി കഴിഞ്ഞു എന്നാണ്. അപ്പം ആരാണ്, ഭഗവാൻ ശരിയായിട്ടുള്ള ശക്തിയെ കണ്ട അവസ്ഥയാണ്. അബ്സല്യൂട്ട് ട്രൂത്ത് എന്താണെന്ന് മനസ്സിലാക്കിയ അവസ്ഥയാണ് ഈ സമാധി അവസ്ഥയിൽ പോയാൽ പിന്നെ തിരിച്ചു വരവില്ല. പിന്നീട് അദ്ദേഹം എന്ത് ചെയ്യുന്നില്ല, ഒരു ജീവനും എടുക്കേണ്ടി വരുന്നില്ല. ഭൂമിയിലെന്നല്ല, ഭൗതികമായിട്ടുള്ള ഒരു ലോകങ്ങളോ, ഉന്നത ലോകങ്ങളോ പിന്നെ അധമ ലോകങ്ങളോ ഒരിടത്തും അദ്ദേഹത്തിന് എത്തിപ്പെടേണ്ടി വരുന്നില്ല. അദ്ദേഹം ഗോലോകത്തോ അല്ലെങ്കിൽ വൈകുണ്ഠ ലോകങ്ങളിലോ എത്തിച്ചേരും എന്നാണ്. എന്നേക്കുമായി ഈ ദുഃഖാലയത്തിൽ നിന്ന് എന്നേക്കുമായിട്ടുള്ള മോചനം, ഒരു ഭൗതിക ക്ലേശങ്ങളും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. ധ്യാനാവസ്ഥയിലെത്തുമ്പോൾ, സമാധിക്ക് മുമ്പുള്ള ധ്യാനാവസ്ഥയിലെത്തുമ്പോൾ അദ്ദേഹം മനസ്സ് എവിടെയാണോ കേന്ദ്രീകരിക്കുന്നത്, അതായത് ഭഗവാനിലാണോ കേന്ദ്രീകരിക്കുന്നത് അല്ലെങ്കിൽ ബ്രഹ്മജ്യോതിസിലാണോ കേന്ദ്രീകരിക്കുന്നത്, എവിടെയാണോ മനസ്സ് കേന്ദ്രീകരിക്കുന്നത് എന്ന് വെച്ചാൽ ആ മുക്താവസ്ഥയിലാണ് അദ്ദേഹം എത്തുന്നത്. സമാധി അവസ്ഥയിൽ ഭഗവാനെയാണ് ചിന്തിക്കുന്നതെങ്കിൽ ഭഗവത് സന്നദ്ധിയിലേക്ക് അല്ലെങ്കിൽ ഭഗവാനെ ദർശിച്ച് അങ്ങനെ ആ അവസ്ഥയിലോട്ട് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അല്ല, ബ്രഹ്മനെയാണെങ്കിൽ ബ്രഹ്മജ്യോതിസായിരിക്കും കാണുന്നത്. അപ്പൊ ധ്യാനാവസ്ഥയിൽ ഏതാണോ ചിന്ത മനസ്സിൽ, അതിനനുസരിച്ചാണ് അദ്ദേഹത്തിന് അടുത്ത തലത്തില് അദ്ദേഹം സമാധി തലത്തിൽ എവിടെ എത്തുന്നു എന്ന് തീരുമാനം നടക്കുന്നത്. അപ്പൊ അടുത്ത ഇതില് യോഗിയാകാനുള്ള യോഗ്യതകളെ എടുത്ത് പറയുന്നുണ്ട്. വളരെ കുറച്ചും വളരെ കൂടുതൽ ഭക്ഷിക്കുന്നവന് ഒരു യോഗിയാകാൻ പറ്റില്ല.
ഏറെ ഉറങ്ങുന്നവനും ഉറക്കം തീരെ ഇല്ലാത്തവനും അതേപോലെ സാധിക്കത്തില്ല. അപ്പം മിതമായ ഉറക്കവും മിതമായ ഭക്ഷണവും നമുക്ക് വേണം. പിന്നെ ഏതാണ് ഒരു സ്റ്റെബിലിറ്റി വേണം, സ്ഥിരത. എന്ന് വെച്ചാൽ കുറച്ച് തപസ് ചെയ്തു, എനിക്കിത് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോരുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹം ഇതിന് ഇറങ്ങിത്തിരിക്കരുത് എന്നാണ്. അതേപോലെ തന്നെ തന്നിൽ തന്നെ വിശ്വാസവും ഭഗവാനിൽ വിശ്വാസവും ഗുരുവിൽ വിശ്വാസവും ഒക്കെ വേണം, എങ്കിലേ ഇത് സാധ്യമാകും. അപ്പൊ വിശ്വാസം ഉണ്ടാകണം ഭഗവാനില്, ദിവ്യോത്തമ പുരുഷനില് എത്തിച്ചേരാനാണ്, യൂണിവേഴ്സൽ ട്രൂത്തിന്, അബ്സല്യൂട്ട് ട്രൂത്തിനെ അറിയാനാണ്. അപ്പൊ അതിലൊരു വിശ്വാസം ഉണ്ടായിരിക്കണം. അങ്ങനെ ഒരു സത്യം ഉണ്ട് എന്നുള്ള വിശ്വാസം ഭൗതിക ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കാനും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനും കഴിവുള്ള ആളെ ഈ ഇതിന് സന്യാസത്തിന് അല്ലെങ്കിൽ അഷ്ടാംഗ യോഗ പ്രക്രിയയ്ക്ക് മുതിരാവൂ എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ വേറെ എന്താണ്, വിശ്വാസദാർഢ്യം വേണം. എന്ന് വെച്ചാൽ ഒരു ഡിറ്റർമിനേഷൻ, നിശ്ചയേന എന്നാണ് സംസ്കൃത വാക്ക്. ഉറച്ച തീരുമാനം എടുക്കണം, ഞാനിത് നേടിയേ പറ്റൂ, എനിക്ക് നേടിയേ പറ്റൂ, ഞാൻ തിരിച്ചു വരത്തില്ല, അപ്പൊ ഇടയ്ക്ക് ഉപേക്ഷിക്കത്തില്ല എന്ന് ഒരു ചിന്തയോടെ വേണം. ആ ബുദ്ധിയോടെ മനസ്സിനെ നിയന്ത്രിച്ച് ആത്മാവില് മനസ്സിനെ ഉറപ്പിക്കാനായിട്ട് സാധിക്കുന്ന ആളായിരിക്കണം. അപ്പൊ കുറച്ച് തീരുമാനത്തോടെ ആയിരിക്കണം ഇറങ്ങിത്തിരിക്കേണ്ടത് എന്നാണ്. ഭൗതിക ചിന്തകൾ അപ്പാട് ഉപേക്ഷിക്കാൻ സാധിക്കുന്ന ആളായിരിക്കണം. അതേപോലെ മനസ്സ് ദൃഢമായിരിക്കണം, ചഞ്ചലമായ, കുരങ്ങിനെ പോലെ ചഞ്ചലമായ മനസ്സായിരിക്കരുത്. അപ്പൊ തീരുമാനം എടുക്കാനുള്ള ഒരു ഉറച്ച മനസ്സുണ്ടായിരിക്കണം. അങ്ങനെ ഉള്ള മനസ്സുണ്ടെങ്കിൽ ആത്മാവിനെ നിയന്ത്രിച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. മനസ്സിനെ നിയന്ത്രിച്ച് ആത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കും. മനസ്സിനെ നിയന്ത്രിച്ചാലേ ആത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കും. നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യുമ്പോഴും മനസ്സിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അപ്പൊ അത് പാടില്ല. മനസ്സാണ് അവിടെ ബന്ധുവും ശത്രുവും എന്ന് പറയുന്നത്. അപ്പൊ അടുത്ത ഹരേ കൃഷ്ണ മാതാജി ഏതുവരെ വായിച്ചത്? 23 അടുത്ത 24 വായിച്ചോളൂ മാതാജി. 24, 25. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിശ്ചയേന യുക്തവ്യോ യോഗോ നിർവിണ്ണ ചേതസ സങ്കൽപ്പ പ്രഭവാം കാമാം ത്യക്ത്വാ സർവാണ ശേഷതഃ മനസൈവേന്ദ്രിയഗ്രാമം വിനിയമ്യ സമന്തതഃ ശനൈഃ ശനൈരുപരമേത് ബുദ്ധ്യാ ധൃതി ഗൃഹീതയാ ആത്മസംസ്ഥം മനഃ കൃത്വാ ന കിംചിദപി ചിന്തയേത്. ഹരേ കൃഷ്ണ. 26. യദോ യദോ നിശ്ചലതി മനശ്ചഞ്ചലം അസ്ഥിരം തതസ്തതോ നിയമയിതേത് ആത്മന്യേവ വശം നയേത്. ഇതാണ് പറഞ്ഞ കുരങ്ങിനെ പോലെയുള്ള മനസ്സാകരുത്. ചഞ്ചലമായ മനസ്സ് എവിടെയൊക്കെ ഓടിയാലും അതിനെ തിരിച്ചു കൊണ്ടുവന്ന് ആത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കണം നമുക്ക് എന്നാണ് ഇവിടെ പറഞ്ഞത്. നമ്മുടെ മനസ്സ് സാധാരണയായിട്ട് ഓടി നടക്കുന്നതാണ്. ആ മനസ്സിന് ഭഗവാന്റെ ചരണാരവിന്ദങ്ങളില് സമർപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. കൃഷ്ണാവബോധം പുലർത്തുന്നത് വാസ്തവത്തിൽ രജോ ഗുണത്തിൽ നിന്നും എല്ലാ ഭൗതിക കൽമഷങ്ങളിൽ നിന്നും മോചനം നേടാനാണ്. അപ്പൊ ഭക്തിയുത സേവനം ചെയ്യുകയാണെങ്കിൽ കൃഷ്ണാവബോധത്തിൽ നമുക്ക് മനസ്സിനെ കൂടുതൽ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇതുവരെയുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അടുത്ത 27 വായിച്ചോളൂ മാതാജി. പ്രശാന്ത മനസം ഹേനം യോഗിനം സുഖമുത്തമം ഉപൈതി ശാന്തരജസം ബ്രഹ്മഭൂതം അകൽമഷം. ഹരേ കൃഷ്ണ. ഇവിടെ പറയുന്നത് ആത്മാവിലൂടെ ഭഗവാനിൽ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയ ആനന്ദത്തിന്റെ ഉന്നത അവസ്ഥയിലെത്തി ഗുണത്തിൽ ഭഗവാനോട് തുല്യനാണെന്ന് മനസ്സിലാക്കി ഗുണാതീതൻ ആകുന്നു. നമ്മളിവിടെ പറഞ്ഞു മനസ്സ് എതില് കേന്ദ്രീകരിക്കണം? ആത്മാവില് കേന്ദ്രീകരിക്കണം. ആത്മാവ് കേന്ദ്രീകരിക്കുമ്പോൾ ആത്മാവ് ഭഗവാന്റെ പരമാത്മാവിന്റെ അംശമാണ് അല്ലെ. അപ്പൊ നമുക്ക് ഭഗവാനെ, പരമോന്നതനായ ദിവ്യ പുരുഷോത്തമനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വരുമ്പോൾ ഭഗവാനുമായി ബന്ധം സ്ഥാപിക്കുമ്പോഴാണ് നമ്മൾ അതീന്ദ്രിയ ആനന്ദം നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാകും
ഗുണത്തിൽ നമ്മൾ ഭഗവാന് തുല്യമാണ്. 64 ഗുണങ്ങൾ ഭഗവാനുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഭഗവാനോട് തുല്യം ഗുണത്തിൽ മാത്രമേ ഉള്ളൂ, അളവിലല്ല. ഗുണത്തിൽ ഭഗവാനോട് തുല്യം. അങ്ങനെ ആ അവസ്ഥയിൽ, അതീന്ദ്രിയ അവസ്ഥയിൽ എത്തിച്ചേരുമ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് അതീതനായിട്ട് മാറുമ്പോഴാണ് നമ്മൾ ഗുണാതീതനായിട്ട് മാറുന്നത്. അപ്പൊ ഭഗവാന് തുല്യമാകുന്ന ഈ ത്രിഗുണങ്ങളും ഒന്നും നമ്മളെ ബാധിക്കത്തില്ല. അങ്ങനെ ത്രിഗുണങ്ങളിൽ നിന്നെല്ലാം മോക്ഷം നേടി അല്ലെങ്കിൽ മുക്തി നേടുന്ന ഒരവസ്ഥയാണ് ഗുണാതീതൻ എന്ന് പറയുന്ന അവസ്ഥ. ഭൗതിക പ്രകൃതിയിലുള്ളതാണ് ഈ ത്രിഗുണങ്ങൾ. അതിൽ നിന്നെല്ലാം നമ്മൾ മുക്തി നേടുന്നു. പുണ്യപാപ കർമ്മ ഫലങ്ങളിൽ നിന്ന് മോചിതനാകുന്നു. അതായത് നമ്മൾ ശുദ്ധ സത്വ ഗുണ അവസ്ഥയിലെത്തി എന്നുള്ളതാണ് അവിടെ. അപ്പൊ പുണ്യപാപ കർമ്മങ്ങളൊന്നും നമ്മളെ ബാധിക്കത്തില്ല. സത്വഗുണത്തിനും മേലെയാണ് ഏതാണ് ശുദ്ധ സത്വഗുണം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നമുക്ക് പാപപുണ്യങ്ങളൊന്നും ബാധിക്കാത്ത, കർമ്മഫലങ്ങളൊന്നും ബാധിക്കാത്ത അവസ്ഥയാണ്. ഹരേ കൃഷ്ണ. മാതാജി 28 വായിച്ചോളൂ. യുഞ്ജന്നേവം സദാത്മാനം യോഗി വിഗതകൽമഷഃ സുഖേന ബ്രഹ്മ സംസ്പർശം അത്യന്തം സുഖമശ്നുതേ. കൃഷ്ണ ഇവിടെ പറയുന്നത് പരമാത്മ സാക്ഷാത്കാരം അല്ലെങ്കിൽ ബ്രഹ്മ സംസ്പർശ തലം എന്നാണ് ഇതിനെ പറയുന്നത്. ബ്രഹ്മ സംസ്പർശ തലം എന്നാണ് ഇതിനെ പറയുന്നത്. ആ തലത്തിൽ എത്തുന്ന ആള് എങ്ങനെയാണ്? നിരന്തര പരിശീലനത്തിലൂടെയാണ് നിയന്ത്രിത ആത്മാവായ യോഗി എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തി നേടുന്നു. അതിനെ പറയുന്ന വിഗത കൽമഷ, നമ്മളെ സംസ്കൃത പദം. എല്ലാ കൽമഷങ്ങളും, മാലിന്യങ്ങളിൽ നിന്നും, ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളിൽ നിന്ന് എല്ലാം മുക്തി നേടി പരമാത്മാവുമായി എന്ത് ചെയ്യുന്നു? ബന്ധത്തിൽ ഏർപ്പെടുന്നു. അതിനെയാണ് ബ്രഹ്മ സംസ്പർശ എന്ന് പറയുന്നത്. ആ അവസ്ഥയിലെത്തുമ്പോൾ, അതായത് പരമാത്മാവുമായി ബന്ധത്തിൽ ഏർപ്പെടുന്ന, ബന്ധം സ്ഥാപിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിന് എന്തനുഭവപ്പെടുന്നു? പരമാനന്ദം അനുഭവപ്പെടുന്നു. എന്ന് വെച്ചാൽ ഭൗതികമായിട്ടുള്ള ഒരു കാര്യങ്ങളും അദ്ദേഹത്തെ സ്പർശിക്കുന്നതേ ഇല്ല. മാലിന്യങ്ങളിൽ നിന്നെല്ലാം അദ്ദേഹം മുക്തനായി. അദ്ദേഹത്തിന് മനസ്സ് നിയന്ത്രിക്കാനായിട്ട് സാധിച്ചു. ആത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിച്ചു. ആത്മാവും പരമാത്മാവുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അങ്ങനത്തെ ആള് ആരായിട്ട് മാറുന്നു? ഇവിടെ ജീവൻ മുക്തൻ എന്നാണ് അദ്ദേഹത്തെ പറയുന്നത്. ഇവിടെ ജീവിക്കുന്നെങ്കിലും അദ്ദേഹം ഏതാണ്? മുക്ത ആത്മാവാണ്. ഭൗതികതയെ ജീവിക്കുമ്പോഴും അദ്ദേഹം ഏതവസ്ഥയിലാണ്? മുക്തനായ അവസ്ഥയിലാണ്. അപ്പൊ വൈകുണ്ഠത്തിലോ അല്ലെങ്കിൽ ഗോലോകത്തോ ഒന്ന് പോയില്ലെങ്കിലും എന്ത് ചെയ്യാ? ഇവിടെ തന്നെ അദ്ദേഹം ജീവൻ മുക്തനായിട്ട് കഴിയുന്നു എന്നാണ്. പരമാത്മാവുമായിട്ട് ബന്ധം സ്ഥാപിച്ച് അദ്ദേഹം സച്ചിത് ആനന്ദം അനുഭവിക്കുന്ന അവസ്ഥയിലാണ് ബ്രഹ്മ സംസ്പർശ തലം എന്ന് പറയുന്നത്. അപ്പൊ മുക്തനാണ് അദ്ദേഹം. അപ്പൊ ജീവൻ മുക്തൻ എന്ന് വിളിക്കുന്നു. അപ്പൊ ഇവിടെ പ്രഭുപാദർ പറയുന്നു, അഷ്ടാംഗ യോഗയിലൂടെ നേടാൻ ശ്രമിക്കുന്ന ആത്മ സാക്ഷാത്കാരം കൃഷ്ണാവബോധത്താലുള്ള ഭക്തിയുത സേവനത്താൽ ഒരുവന് ഭഗവാന്റെയും ഗുരുവിന്റെയും കാരുണ്യത്താൽ എളുപ്പത്തിൽ നേടാവുന്നതേ ഉള്ളൂ. കാരണം ഭഗവാന്റെ തന്നെ അംശമാണല്ലോ ജീവാത്മാവ് എന്നാണ്. അപ്പൊ എന്താണ്? ജീവാത്മാവ് ഭഗവാന്റെ അംശമായതുകൊണ്ട് ജീവാത്മാവ് ചെയ്യുന്ന എല്ലാ നല്ല പ്രവർത്തികളെയും, ഭഗവാനുമായിട്ട് അടുക്കാനായിട്ടുള്ള എല്ലാ പ്രവർത്തികളെയും ഭഗവാൻ എന്തെയ്യുന്നു? പ്രോത്സാഹിപ്പിക്കുന്നു. നേരത്തെ പറഞ്ഞ് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചാല് ഭഗവാൻ 10 സ്റ്റെപ്പ് നമ്മളെ മുന്നോട്ട് എത്തിക്കും എന്നാണ്. അപ്പം അദ്ദേഹത്തിന്റെ ഏതാണ്? അഹൈതുകമായ കാരുണ്യം, പ്രോത്സാഹനം എപ്പോഴും ഉണ്ടാകും. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രതിനിധിയാണ് ഗുരു. അപ്പൊ ഗുരുവിന്റെ കാരുണ്യവും അതേപോലെ പ്രോത്സാഹനവും അനുഗ്രഹവും എല്ലാം എപ്പോഴും നമുക്ക് കാണാം എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത 29 വായിച്ചോളൂ മാതാജി. 30. സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശനഃ യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചമേന പ്രണശ്യതി. ഹരേ കൃഷ്ണ. ഇവിടെ 29ാമത്തെ ശ്ലോകത്തിൽ പറയുന്ന ഒരു യഥാർത്ഥ യോഗിയുടെ വീക്ഷണം എന്തായിരിക്കും എന്നാണ് പറയുന്നത്. അവിടെ എന്താ? യഥാർത്ഥ യോഗി ഭഗവാന് സകല ജീവികളിലും കാണുന്നു, സകല ജീവികളെ ഭഗവാനിലും കാണുന്നു.
അപ്പം എവിടെ നോക്കിയാലും സകല ജീവികളിലും ആരെ കാണാനായിട്ട് സാധിക്കുന്ന ഭഗവാന്. കാരണം എന്താ, അവിടെ പരമാത്മാ രൂപത്തില് ഭഗവാനുണ്ട് അല്ലെ. ഓരോ ജീവിയിലും പരമാത്മാ രൂപത്തില് ഭഗവാനുണ്ട്. അദ്ദേഹത്തിന്റെ അംശമായിട്ടുള്ള ആത്മാവും അവരുടെ ഹൃദയത്തിൽ കാണുന്നു. അതുകൊണ്ടാണ് ഭഗവാന് സകല ജീവികളിലും കാണുന്നു എന്ന് പറഞ്ഞു. അതേപോലെ സകല ജീവികളെ ഭഗവാനിലും കാണാം. ഭഗവാനെ നോക്കിയാൽ നമുക്ക് യശോദ മാതാവിനെ വാ തുറന്ന് നോക്കിയപ്പോൾ ഭഗവാന് യശോദ ദേവി ഉൾപ്പെടെ ഈ ബ്രഹ്മാണ്ടം മുഴുവൻ ഭഗവാന്റെ വായില് കാണാനായിട്ട് സാധിച്ചു. അപ്പൊ എല്ലാ ജീവികളെ ഭഗവാനിലും കാണാൻ സാധിക്കും. കാരണം എന്താണ്, എല്ലാ അണുവായിട്ടുള്ള എല്ലാ ആത്മാക്കളുടെയും കേന്ദ്രമാണ് പരമാത്മാവ് അല്ലെ. അതിൽ നിന്നാണ് എല്ലാ അണുവായിട്ടുള്ള വിഭുവായിട്ടുള്ള പരമാത്മാവിൽ നിന്നാണ് എല്ലാ അണുവായിട്ടുള്ള ആത്മാക്കളും ഉത്ഭവിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാ ജീവികളും ആരുടേതാണ്? ഭഗവാന്റേതാണ്. അപ്പൊ ഭഗവാനില് എല്ലാ ജീവികളെയും കാണാം എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനെ എല്ലായിടത്തും കാണുന്നു. എവിടെ നോക്കിയാലും ആരെ കാണാൻ സാധിക്കും? ഭഗവാന്. സർവ്വവ്യാപിയാണ് അദ്ദേഹം അല്ലെ. അപ്പൊ അതാണ് പ്രഹ്ലാദ രാജകുമാരന്റെ അടുത്ത് ചോദിച്ചത്, നിന്റെ എവിടെയുണ്ട് ഭഗവാൻ? എല്ലായിടത്തും ഉണ്ട്. എവിടെ? ഈ തൂണിലുണ്ടോ എന്ന് ചോദിച്ച് തൂണ് മുറിച്ചപ്പം നരസിംഹമൂർത്തി രൂപത്തില് പ്രത്യക്ഷപ്പെട്ടത്. അപ്പൊ എല്ലായിടത്തും എന്തുണ്ട്? ഭഗവാനുണ്ട്. സർവവ്യാപിയാണ്. നമ്മൾ കാണുന്നില്ല എന്നേ ഉള്ളൂ. എവിടെ നോക്കിയാലും ഭഗവാനെ കാണാം. ഇലകളായാലും വൃക്ഷങ്ങളായാലും മൃഗങ്ങളായാലും മനുഷ്യരായാലും അധമ മനുഷ്യനായാലും അസുരനായാലും ദേവനായാലും ബ്രഹ്മാവായാലും അല്ലെ, എല്ലാവരിലും സാധാരണ മനുഷ്യരിലും എല്ലാവരിലും ഏത് വർണ്ണമാണോ അതൊന്നും ആശ്രമമാണോ അതൊന്നും പ്രശ്നമല്ല. എല്ലാവരിലും ആരെ കാണുന്നുണ്ട്? ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. ഭൗതിക ശക്തിയിലും ആധ്യാത്മിക ശക്തിയിലും ഭഗവാനെ മാത്രം ഒരു യഥാർത്ഥ യോഗി ദർശിക്കുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള ശക്തികളാണ്, ഭൗതിക പ്രകൃതിയിലാണ് മനുഷ്യൻ പ്രവർത്തിക്കുന്നത് അല്ലെ. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ ഏതിൽ നോക്കിയാലും ഏതിന്റെ ശക്തിയും നമ്മൾ വെള്ളം ഭഗവാന്റെ ശക്തിയാണ്. വെള്ളം, തീയ് എല്ലാം ഭഗവാന്റെ ശക്തികളാണ് അല്ലെ. പഞ്ചഭൂതങ്ങളും എല്ലാം. അപ്പൊ എല്ലാത്തിലും ഭഗവാനെ കാണാൻ സാധിക്കും. ആധ്യാത്മിക ശക്തിയിലും ഭഗവാന്, ആത്മാവ് ആധ്യാത്മിക ശക്തിയാണ്. അവിടെയും നമുക്ക് ഭഗവാന്റെ അംശമായിട്ടാണ് ആത്മാവ് വരുന്നത്. അപ്പൊ എന്തിലും ഭഗവാനെ മാത്രമേ ഒരു യഥാർത്ഥ യോഗി കാണൂ എന്നാണ്. അതായത് സകലതിനെയും ഒരേപോലെ കാണാനുള്ള ഒരു സമചിത്തത, സമഭാവന അദ്ദേഹത്തിനുണ്ട്. സമഭാവനയോടെയാണ് അദ്ദേഹം എല്ലാ ജീവികളെയും വീക്ഷിക്കുന്നത് എന്നാണ്. ഒരു യോഗിയുടെ വീക്ഷണം എന്തായിരിക്കും എന്നാണ് ഇവിടെ പറഞ്ഞത്. അങ്ങനെയുള്ള യോഗി സ്ഥിരമായിട്ട് ഭഗവാനുമായി ബന്ധം സ്ഥാപിക്കുന്നു എന്നാണ്. എല്ലാത്തിലും ഭഗവാനെ കാണുകയും പിന്നെ ഭഗവാനിൽ എല്ലാത്തിനെയും കാണുകയും ചെയ്യുന്നയാള് എന്നും ഭഗവാനുമായിട്ട് സ്ഥിരബന്ധം സ്ഥാപിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് ഒരിക്കലും ഭഗവാനെ നഷ്ടപ്പെടില്ല, ഭഗവാന് ആ യോഗിയെയും നഷ്ടപ്പെടില്ല. അപ്പൊ യോഗിയെ ഭഗവാനും നഷ്ടപ്പെടത്തില്ല, യോഗിക്ക് ഭഗവാനെയും നഷ്ടപ്പെടത്തില്ല. അതാണ് കൃഷ്ണപ്രേമം എന്ന് പറയുന്നത്. ആ കൃഷ്ണപ്രേമം ഉടലെടുത്ത വ്യക്തി ഭഗവാനിൽ ആസക്തനായി ഭഗവാനെ പിരിയാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തുന്നു. നമുക്ക് നമ്മുടെ ബന്ധുക്കള്, മക്കള് അല്ലെ, അവരൊക്കെ പിരിയുമ്പോഴാണ് നമുക്ക് വിഷമം. അതേപോലുള്ള ഒരവസ്ഥയിലാണ് യഥാർത്ഥ യോഗി എത്തുന്നതെന്നാണ്. ഭഗവാനെ കാണാതിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. ഇപ്പൊ പൂന്താനം നമ്പൂതിരി അല്ലെ, വില്യമംഗലം, അവരെല്ലാം ഭഗവാനെ കാണാതിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ എത്തിയവരാണ്. ഇവിടെ നമ്മൾ പുരാണങ്ങളിൽ നോക്കിയ രാധ, ഗോപികമാർ, അർജുനൻ ഇവരെല്ലാം ഭഗവാനോടൊപ്പം എപ്പോഴും ഉള്ളവരാണ്. പാണ്ഡവന്മാരും എല്ലാവരും ബ്രജവാസികളെല്ലാവരും എപ്പോഴും, ഗോപന്മാരും എല്ലാവരും എപ്പോഴും ഭഗവാനോട് ഒപ്പം ഉണ്ടായിരിക്കുന്നവരാണ്. ഹരേ കൃഷ്ണ. വാചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. श्रीमद् भगवत